പാലക്കാട് ഒലവക്കോട് യുവാവിനെ ആൾക്കൂട്ടം തല്ലിക്കൊന്ന സംഭവത്തിൽ മൂന്ന് പേർ കസ്റ്റഡിയിലായി. ബൈക്ക് മോഷ്ടിച്ചു എന്ന് ആരോപിച്ചായിരുന്നു മലമ്പുഴ സ്വദേശി റഫീഖിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊന്നത്. റഫീഖിനെ ആൾക്കൂട്ടം ഭീകരമായി മർദ്ദിച്ചിട്ടുണ്ട് എന്ന് സഹോദരൻ തൗഫീഖ് പറയുകയാണ്. ഇന്നലെ രാത്രി 10:30 റഫീഖ് വീട് വിട്ടിറങ്ങിയത്. വീട്ടിൽ നിന്ന് ആരാണ് റഫീഖിനെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് അറിയില്ല എന്നും സഹോദരൻ തൗഫീഖ് പറഞ്ഞു. കിട്ടുന്ന വിവരം പറഞ്ഞാല് അവന് ആരൊക്കെ നല്ലോണം മർദ്ദിച്ചിരിക്കുകയാണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അതാണ് നമുക്ക് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടത്. കാരണം അവന് വീട്ടിൽ നിന്ന് പോയതാണ്, ഒരു പേര് ആരോ ഒന്ന് കൊണ്ടുപോയിരുന്നു, നമുക്ക് അതിൻ്റെ ഇൻ്റൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഒന്നാമത് പറയുമ്പോൾ വീട്ടിൽ നിന്ന് പോയി നമുക്ക് ഈ രാത്രി നേരത്തെയാണ് കിട്ടിക്കുന്നത്. ഇവിടെ നിന്ന് സ്റ്റേഷനിൽ മലമ്പുഴ സ്റ്റേഷനിലെ പോലീസുകാരാണ് ആദ്യം നമ്മളെ ഇവർ അറിയിച്ചത്. അവർ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ മർദ്ദിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് ആദ്യം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടെ വന്നപ്പോൾ ആളെ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞപ്പോൾ അവനെ നല്ലോണം മർദ്ദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ മരിക്കാനുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നിയത്. കൂടുതലൊന്നും പറയാൻ എനിക്ക് പറ്റുന്നില്ല. അതേസമയം കൊല്ലപ്പെട്ട റഫീഖ് മുൻപും മോഷണ കേസിൽ പ്രതിയായിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. വാഹന മോഷണ കേസിലും കഞ്ചാവ് കേസിലും റഫീഖ് പ്രതിയായിരുന്നു. ജി പ്രസാദ് കുമാർ പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേർന്നു. പ്രസാദ്, പോലീസ് എന്തൊക്കെ പറഞ്ഞാലും ആൾക്കൂട്ടം അതിൻ്റെ നീതി അല്ലെങ്കിൽ അനീതി അത് നടപ്പാക്കുകയായിരുന്നല്ലോ പാലക്കാട്ട്. ഈ സംഘത്തിൽ എത്ര പേരുണ്ടായിരുന്നു? ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ അന്വേഷണത്തിൽ ലഭിച്ച മറ്റ് വിവരങ്ങൾ എന്താണ്? രതീഷ്, ഇന്നലെ രാത്രി ആണ് സംഭവം ഉണ്ടായത്. 11:30 ഈ ഒലവക്കോട് ശ്രീവത്സൻ ബാറിൽ നിന്നും ഈ മൂന്ന് പേര് മദ്യവിശേഷം പുറത്തിറങ്ങുന്നത്. അവരതിന് മുൻപ് ആ മുണ്ടൂർ കുമ്മാട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് ബൈക്ക് പാർക്ക് ചെയ്തിട്ട് പോയി. തിരിച്ചു വരുമ്പോൾ ബൈക്കില്ല എന്നുള്ളതാണ് അവരെ പ്രകോപിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായപ്പോൾ അവർ ഈ ബൈക്ക് കാണാതായപ്പോൾ CCTV ആ ബാറിലെ തന്നെ CCTV പരിശോധിച്ചപ്പോൾ ഒരു യുവാവ് ബൈക്ക് തള്ളിക്കൊണ്ടുപോയി കണ്ടു. അങ്ങനെ ഉള്ള അന്വേഷണത്തിൽ ആ തൊട്ടപ്പുറത്ത് ആ യുവാവ് നിൽക്കുന്നത് കണ്ടായിരുന്നു ബൈക്ക് മോഷ്ടിച്ചോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ബൈക്കല്ല ഞാൻ മോഷ്ടിച്ചതെന്ന് ആ യുവാവ് പറഞ്ഞു. അങ്ങനെ ബൈക്കുള്ള സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അവിടെ വെച്ച് അവരുടെ ബൈക്ക് തിരിച്ചറിയും. അങ്ങനെ മർദ്ദിക്കുകയായിരുന്നു. ഒപ്പം 30 പേരുണ്ടായിരുന്നു എന്നാണ് ഒരു ദൃക്സാക്ഷി പറഞ്ഞത്. മുൻപ് വീട്ടിൽ തൊട്ട് മുമ്പുള്ള വീട്ടിലുള്ള ആൾ പറഞ്ഞത് 15 പേരെന്നാണ്. എന്തായാലും അത്രയും പേരുണ്ടായിരുന്നു. അവർ കൂട്ടമായി തന്നെ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു റഫീഖിനെ എന്നാണ് പറയുന്നത്. റഫീഖിൻ്റെ ബന്ധു നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ റഫീഖിൻ്റെ മരണം സംഭവിച്ചു. എന്താണ് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത്? രാത്രി 2 ഒരു ഫോൺ വന്നു. നമ്മുടെ കൂട്ടുകാരും വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എന്താണെന്ന് അറിയില്ല പറഞ്ഞു. അപ്പോൾ ആൾ മരണപ്പെട്ടു, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇത് ബൈക്ക് മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ബൈക്ക് മോഷ്ടിച്ചതിന് ഇങ്ങനെ സദാചാര പോലീസാകേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് നമ്മളെ ഇത്. അതുണ്ടെങ്കിൽ പോലീസിനെ ഏൽപ്പിക്കാം ചെയ്യാം. അങ്ങനൊരു വൃത്തികളെ ഇതുവരെ നമ്മൾ ആ പയ്യൻ്റെ പേരിൽ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഇനി എന്താണെന്നുള്ളത് അറിയില്ല. വീട്ടിലൊക്കെ എങ്ങനെയാണ് അവൻ്റെ പെരുമാറ്റമൊക്കെ? വീട്ടിലൊക്കെ വളരെ നീറ്റാണ്, നല്ല ഫാമിലിയാണ്. ഏത് ഈ പയ്യൻ ഈ ദിവസം ഈ കഞ്ചാവ് ലഹരി ഉണ്ട് എന്നുള്ളതല്ലാതെ വേറെ ഒരു കുഴപ്പം നമ്മൾ ഇതുവരെ ആ പയ്യനെ കണ്ടിട്ടില്ല. ഏത് അപ്പോൾ ആ കഞ്ചാവിൻ്റെ വപ്പിലും ആകാം വണ്ടി തള്ളിയിട്ട് പോയത്, അല്ലാണ്ട് കക്കാൻ വേണ്ടി വന്നതാണെന്നുള്ള അഭിപ്രായം നമുക്കില്ല. രാത്രി ഇപ്പോൾ 10:30 വിളിച്ചിട്ട് പോയിരിക്കുന്നത്. രാത്രി 10:30 ഒരു ഫോൺ കോള് വന്നു പറഞ്ഞു. ആ ഫോൺ കോള് ആര് വന്ന? ആ ഫോണ് പോലീസിൻ്റെയിൽ കിട്ടിയിട്ടുണ്ടോ അത് ഞാൻ അവിടെ താഴ്ത്തു പോണതായിട്ട് അറിയില്ല. ഫോണിൽ ഫോൺ വന്നത് ആരാണെന്ന് അറിഞ്ഞപ്പോൾ ഇതിൻ്റെ എന്താണെന്നുള്ളത് നമുക്കറിയാം. ഏത് അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിൽ ഉള്ള ഫാമിലിയല്ല, ഫാമിലി ഡീസൻ്റ് ഫാമിലിയാണ്. അദ്ദേഹത്തിൻ്റെ മരുമകനാണ് മരിച്ച റഫീഖ്. പ്രതികരണം റഫീഖിൻ്റെ ബന്ധുവിൻ്റെ പ്രതികരണമാണ് കണ്ടത്. ജി പ്രസാദ് കുമാറാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. 3 പേർ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.